ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടൈപ്സ് ഓഫ് HVAC സിസ്റ്റമാണ്. സോ ബേസിക്കലി നിറയെ സിസ്റ്റം ഉണ്ട് HVACയിൽ. സ്പ്ലിറ്റ് AC, പാക്കേജ് യൂണിറ്റ്, പിന്നെ ഇതിന് മുമ്പ് ഡക്റ്റബിൾ യൂണിറ്റ്. സോ ഇന്ന് നമുക്ക് എല്ലാത്തിൻ്റെയും ഫങ്ഷൻസ് ഒക്കെ ഒന്ന് നോക്കാം. ബേസിക്കലി സ്പ്ലിറ്റ് AC സിസ്റ്റംസ് എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കും. അതിൻ്റെ കംപ്രസർ, കണ്ടൻസർ, പിന്നെ ഔട്ട്ഡോറിൽ വന്നിട്ട് മീറ്ററിങ് ഡിവൈസും ഇവാപ്പറേറ്ററും. അത് വന്നിട്ട് ഇൻഡോർ നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, ഔട്ട്ഡോറിൽ വന്നിട്ട് കംപ്രസറും കണ്ടൻസറും. ഇതാണ് മീറ്ററിങ് ഡിവൈസ്, അതായത് എക്സ്പാൻഷൻ വാൾവ് എന്ന് പറയുന്നത്. ഇതിലൂടെ പോകുമ്പോഴാണ് റെഫ്രിജറൻറ്റിന് നല്ല കൂളിങ്ങും ലോ ടെമ്പറേച്ചറും കിട്ടുന്നത്. ഇതൊരു കോപ്പർ ലൈൻ വഴിയാണ് ഇൻഡോർ ടു ഔട്ട്ഡോർ നമ്മൾ കണക്ഷൻ കൊടുക്കുക. അതിനെ ലിക്വിഡ് ലൈനെന്നും സെക്ഷൻ ലൈനെന്നും രണ്ട് പേരിട്ടിട്ട് നമ്മൾ വിളിക്കാറുണ്ട്. ലിക്വിഡ് ഉള്ള ലൈന് ലിക്വിഡ് ലൈൻ, സെക്ഷൻ വേപ്പറുള്ള ലൈന് വേപ്പർ ലൈൻ. പിന്നെ അതിൻ്റെ നടുവിലൊരു ഹീറ്റ് പമ്പുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ പ്രോസസ്സിനെ തിരിക്കും. തണുപ്പിന് പകരം ചൂടായിരിക്കും നമുക്ക് റൂമിൽ പ്രദാനം ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ഈ ഹീറ്റ് പമ്പ് യൂസ് ചെയ്യുന്നത്. അത് മോസ്റ്റ്ലി വെസ്റ്റേൺ കൺട്രീസിൽ മാത്രമേ ഹീറ്റ് പമ്പൊക്കെ നമ്മൾ എയർ കണ്ടീഷനിങ്ങിൽ യൂസ് ചെയ്യാറുള്ളൂ. ഇന്ത്യൻ കൾച്ചറിൽ യൂസ് ചെയ്യാറില്ല. ഇതൊരു വെസ്റ്റേൺ കൾച്ചറിൻ്റെ വീഡിയോ ആണ് ഇത് ആക്ച്വലി. സോ സിസ്റ്റംസ് ദാറ്റ് ക്യാൻ യൂട്ടിലൈസ് എ ഹീറ്റ് പമ്പ്, അതായത് ഞാൻ പറഞ്ഞ പോലെ ഹീറ്റ് പമ്പ് ഇവർ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. ഞാൻ ചെയ്തിട്ടില്ല ഈ ഒരു പ്രൊജക്റ്റ്. ഹൈബ്രിഡ് സിസ്റ്റം ഒക്കെയാണ്. നെക്സ്റ്റ് വന്നിട്ട് അടുത്തൊരു യൂണിറ്റ് നമുക്ക് പരിചയപ്പെടാം. ആദ്യം പരിചയപ്പെട്ട സ്പ്ലിറ്റ് യൂണിറ്റ്, ഇത് വന്നിട്ട് പാക്കേജ്ഡ് യൂണിറ്റ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് AC എല്ലാ ഫാക്ടേഴ്സും വരുന്നത്. അതായത് കംപ്രസർ, കണ്ടൻസർ, ഇവാപ്പറേറ്റർ, എക്സ്പാൻഷൻ വാൾവ് എല്ലാം ഒറ്റ പാക്കേജിൽ വരുന്നതാണ്. ഇത് റൂഫ് ടോപ്പിലോ, ഇതാണ് റൂഫ് ടോപ്പ് AC. ഇത് വന്നിട്ട് ഇത് വീടിൻ്റെ മുകളിൽ ചെറിയ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഏരിയസിലെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ വന്നിട്ട് രണ്ട് ഡക്റ്റ് അറ്റ് എ ടൈം വരും. സപ്ലൈ ഡക്റ്റും റിട്ടേൺ ഡക്റ്റും. കൂളിംഗ് എവിടെയാണോ വേണ്ടത് അവിടേക്ക് തണുത്ത എയർ പാസ് ചെയ്യും. ഹീറ്റ് എയർ വന്നിട്ട് അഗെയിൻ റിട്ടേൺ യൂണിറ്റിലോട്ട് പാസ് ചെയ്യും. ഇത് വന്നിട്ട് പാക്കേജ് ടെർമിനൽ എയർ കണ്ടീഷണേഴ്സാണ്. ഇത് വെർട്ടിക്കൽ ടെർമിനൽ എയർ കണ്ടീഷണേഴ്സ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഗുഡ് നൈറ്റ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ACയുടെ ഇപ്പോൾ കണ്ടല്ലോ നിങ്ങൾ. അതുപോലെ വ്യത്യസ്തമായിട്ട് ACയിൽ എന്തൊക്കെ ടൈപ്സ് ഉണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഓക്കെ, സീ യു ഓൾ. താങ്ക് യു. ഗുഡ് നൈറ്റ്. ബൈ.